ഇന്ന് ഞാൻ ഒരു അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 300 ഗ്രാം ഇരുമ്പമ്പുളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ കഷ്ണം ഒരു മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഉലുവ, ഉപ്പ്, നല്ലെണ്ണ ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചീനിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് ഈ കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ 1/2 ടേബിൾ സ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കണം. അതും ഇതുപോലെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ കായം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഉലുവയും അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഉലുവയും കായും കൂടി നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഇതേ ചീനച്ചട്ടിയിൽ തന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനൊരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടാവുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് സിമ്മിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ പൊടി നല്ലതുപോലെ എണ്ണയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പൊടിയുടെ മൂത്ത മണമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുമ്പമ്പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കായും ഉലുവയും കൂടി പൊടിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം തണുക്കുമ്പോൾ നമുക്കൊരു ജാറിലേക്ക് മാറ്റാം. ഒരു നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക് യു.